പാകിസ്ഥാനിൽ മിന്നൽ പ്രളയത്തിൽ 200-ലേറെ പേർ മരിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്നു വീണു. ഖൈബർ പഖ്തൂൺഖ പ്രവിശ്യയിലുണ്ടായ മേഘവിസ്ഫോടനത്തിന് പിന്നാലെയാണ് മിന്നൽ പ്രളയം ഉണ്ടായത്. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ അതീവ രൂക്ഷമാണ് പ്രളയ സാഹചര്യം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയുണ്ടായ പേമാരിയിൽ 194 പേർ മരിച്ചു. ഖൈബർ പഖ്തൂൺഖ പ്രവിശ്യയിലെ കുന്നുകളിലുണ്ടായ മേഘവിസ്ഫോടനങ്ങളെ തുടർന്നാണ് പലയിടത്തും മിന്നൽ പ്രളയം ഉണ്ടായത്. ബുണർ മേഖലയിൽ മാത്രം 100 പേർക്ക് ജീവൻ നഷ്ടമായി. കനത്ത മഴയിൽ വീടുകൾ തകർന്നു വീണും ഒഴുക്കിൽപ്പെട്ടുമാണ് ഭൂരിഭാഗം മരണങ്ങളും സംഭവിച്ചത്. അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള ബജൌറിൽ ദുരിതാശ്വാസ സാമഗ്രികളുമായി പോയ ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ തകർന്നു വീണു. 5 ജീവനക്കാർ മരിച്ചു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്ന സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. 24 ഡൽഹി. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.